നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. നമ്മുടെ വാഹനം ഓടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വാഹനം എന്തെങ്കിലും ഗട്ടറിലൊക്കെ വീഴുന്ന സമയത്തോ അല്ലെങ്കിൽ ആക്സലറേഷൻ കൊടുത്തു പോകുന്ന സമയത്തോ ഒരു ചെറിയൊരു കിളി കരയുന്ന പോലത്തെ ഒരു ഒച്ച ഫ്രണ്ടിൽ നിന്ന് കേൾക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു അബ്നോർമൽ സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും കാരണം? ശരിക്കും ഇങ്ങനൊരു ചോദ്യം ഇങ്ങനൊരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദ്യം ഇങ്ങനെയാണ് ചോദിച്ചിരിക്കുന്നത്. ബേസിൽ ജോൺ ആണ് ചോദിച്ചിരിക്കുന്നത്. ഹാപ്പി ഈസ്റ്റർ. താങ്ക് യു സോ മച്ച്. സെയിം ടു യു. ചേട്ടാ, എൻ്റെ വണ്ടി ഹോണ്ട സിറ്റി പെട്രോൾ. വണ്ടി വളവ് തിരിച്ച് ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അപ്പ് ചെയ്ത് ആക്സലറേഷൻ കൊടുക്കുമ്പോൾ കിളി കരയുന്നത് പോലെ ഒരു സൗണ്ട് വരുന്നു. കാറിൻ്റെ അടിഭാഗത്ത് നിന്നാണ് വരുന്നത്. എക്സോസ്റ്റിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണോ? ഓക്കെ, നല്ലൊരു ക്വസ്റ്റ്യനാണ്. കാരണം എക്സോസ്റ്റിൻ്റെ പ്രശ്നമാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ തൊട്ട് നമുക്കങ്ങ് തുടങ്ങാം. എക്സോസ്റ്റിന് ശരിക്കും അങ്ങനെ ഒരു സൗണ്ട് വരാനുള്ള ചാൻസസ് ഉണ്ടോ? 100% ഉണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ എക്സോസ്റ്റ് പൈപ്പ് കണക്ട് ചെയ്തിട്ടുള്ളത് എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അതായത് എക്സോസ്റ്റ് പൈപ്പ് കണക്ട് ചെയ്യുന്നത് 2 സ്പ്രിംഗ് ലോഡഡ് ബോൾട്ട് വെച്ചിട്ടാണ്. അത് ശരിക്കും ഒരു ക്യാപ്പിലോട്ടാണ് വന്ന് കയറുന്നത്. ഇതിലെന്തെങ്കിലും രീതിക്ക്, അതായത് കയറിയിരിക്കുന്ന രീതി ആ ഒരു മൗത്ത് പൊസിഷനിലോട്ട് വന്ന് കൃത്യമായിട്ട് കയറുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിനകത്ത് എവിടെയെങ്കിലും ചെറിയ വൈബ്രേഷൻസോ അല്ലെങ്കിൽ ഇത് ടൈറ്റ് ആയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു കരച്ചിലൊച്ച കേൾക്കും 100%. പക്ഷേ നമുക്കത് അറിയണമെന്നുണ്ടെങ്കിൽ സൈലൻസറിൻ്റെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് നനക്കി നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൻജിൻ സ്റ്റാർട്ട് ചെയ്ത് ഹാൻഡ് ബ്രേക്ക് അപ്ലൈ ചെയ്തുകൊണ്ട് പതുക്കെ ഒന്ന് എൻജിൻ ലോഡ് ചെയ്യിച്ച് നോക്കിയാൽ മതി. അതായത് ഫസ്റ്റ് ഗിയർ ഇട്ട് ആക്സിലറേറ്ററിൽ നിന്നും ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലെടുക്കുന്ന പോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ഹാഫ് ക്ലച്ചിൻ്റെ രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു അനക്കം നമുക്ക് ശരിക്കും ഫീൽ ചെയ്യിക്കാൻ സാധിക്കും. പക്ഷേ ഇതൊന്നുമല്ല. മെയിനായിട്ട് ഞാൻ പറയാൻ വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ വാഹനത്തിൻ്റെ ചേസസിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ വാഹനത്തിൻ്റെ ചേസസിൻ്റെ ഫ്രെയിമിൽ എന്തെങ്കിലും രീതിക്ക് തുരുമ്പെടുക്കുകയോ അല്ലെങ്കിൽ അണ്ടർബോഡി ഹിറ്റൊക്കെ വന്നിട്ട് അവിടെ നമ്മൾ പോലും ശ്രദ്ധിക്കാതെ തുരുമ്പോ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ചെറിയ രീതിക്ക് ഇത് പൊട്ടൽ സൗണ്ട് കേൾക്കും. അതായത് ഈ സൗണ്ട് എപ്പോഴാണ് കേൾക്കുന്നത് ചോദിച്ചാൽ, നമ്മുടെ വാഹനം ജെർക്ക് ചെയ്യുന്ന സമയത്ത്, അതായത് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഫസ്റ്റ് ഗിയറിലിട്ട് നമ്മൾ എടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ആക്സിലറേറ്റർ കൊടുക്കുന്ന സമയത്ത് വാഹനത്തിൻ്റെ എഞ്ചിനൊന്ന് ബാക്കിലോട്ട് പോകും. ഇനി ലോഡ് താഴോട്ട് പോകുന്ന സമയത്ത് ഗിയർ ഡൗൺ ചെയ്യുമ്പോഴാണെങ്കിലും എഞ്ചിനൊന്ന് അനങ്ങും. എഞ്ചിൻ അനങ്ങുന്ന സമയത്തായിരിക്കും പൊതുവേ നമ്മൾ ഈ പറഞ്ഞൊരു സൗണ്ട് കേൾക്കുന്നത്. അത് സൈലൻസർ ആകാനുള്ള ചാൻസസ് ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല, ഉണ്ട്. അത് ഉറപ്പിച്ചല്ല ഞാൻ പറയുന്നത്, ഉണ്ട്. പിന്നെ അല്ലെങ്കിൽ എന്ന് പറയുന്നത് എഞ്ചിൻ താങ്ങി നിർത്തുന്ന എഞ്ചിൻ മൗണ്ടിങ്. ഈ മൗണ്ടിങ് ശരിക്കും നമ്മുടെ ഫ്രെയിമിൽ അല്ലെങ്കിൽ ചേസസിലാണ് പിടിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ചേസസിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു വൈബ്രേഷനോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ജെർക്കിങ് വരുന്ന സമയത്ത് ഉറപ്പായിട്ട് ആ ചേസസിന് ആ ഒരു സൗണ്ട് കേൾക്കും. ഇതെങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാമെന്ന് ചോദിച്ചാൽ, ഇതുപോലെ തന്നെ വാഹനം അനക്കി വാഹനത്തിൻ്റെ അടിഭാഗത്ത്, അതായത് ഏതെങ്കിലും റാമ്പേ കയറ്റിയിട്ട് നമുക്ക് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് എന്താണ് ആ സൗണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും.